ഉദുമപള്ളത്ത് ഭിന്നശേഷിക്കാരന്റെ കട അടിച്ചു തകർത്ത കേസിൽ ഒരാൾ പിടിയിൽ. ഉദുമപള്ളത്തുള്ള ടർഫ് മൈതാനത്തെ ജീവനക്കാരൻ പി എച്ച് മുഹമ്മദ് ഇർഷാദാണ് പിടിയിലായത്. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദിസ് ന്യൂസ് സ്പോൺസർഡ് ബൈ ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, എം ജി റോഡ്, കാസർഗോഡ്. ഉദുമപള്ളത്തെ ടർഫ് മൈതാനത്ത് ഗെയിം സെന്ററിൽ വന്നിരുന്ന അർഫാത്ത് എന്ന യുവാവിനെ ടർഫ് ജീവനക്കാരനായ മുഹമ്മദ് ഇർഷാദ് ചോദ്യം ചെയ്തിരുന്നു. ഇത് അന്വേഷിക്കാനായി എത്തിയ അർഫാത്തിന്റെ സുഹൃത്തുക്കളെ മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. അക്രമത്തിനിരയായ യുവാവിന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ ടർഫ് മൈതാനത്തിന് സമീപത്തെ ബ്രൗൺ കഫി എന്ന സ്ഥാപനത്തിലെ പാർട്ട് ടൈം ജീവനക്കാരനും കടയുടമയുടെ ബന്ധുവുമാണ്. ചൊവ്വാഴ്ച രാത്രി 11:30 ബ്രൗൺ കഫെ സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറിയ ഇർഷാദ് കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന അഹമ്മദ് ഷാഹിദ്, അഹമ്മദ് അൽഫാസ് എന്നിവരെ ഹെൽമെറ്റ് കൊണ്ടടിച്ചും സ്കൂട്ടറിനെ താക്കോൽ കൊണ്ട് കുത്തിയും പരിക്കേൽപ്പിക്കുകയായിരുന്നു. മർദ്ദനം തടയാൻ ചെന്ന കടയിലെ ജോലിക്കാരൻ അബ്ദുൾ റഹ്മാനും പരിക്കേറ്റിരുന്നു. സംഭവത്തിന് ശേഷം അർദ്ധരാത്രി 12:55 ഒരു മരവടിയുമായി കടയിലെത്തിയ പ്രതി കടയുടമയെ ചീത്ത പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും കടയിലെ സാധനങ്ങളും ഫർണിച്ചറുകളും അടിച്ച് തകർക്കുകയുമായിരുന്നു. യുവാവ് അക്രമം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കട തല്ലി തകർത്തതിൽ 85,000 രൂപയുടെ നഷ്ടമുണ്ടായതായി കടയുടമ പി മൊയ്തീൻ കുഞ്ഞ് പറയുന്നു. പ്രദേശത്ത് ലഹരി മാഫിയ സജീവമാണെന്നും ഇതിനു മുൻപും ലഹരി സംഘങ്ങളുടെ അക്രമം ഉണ്ടായിട്ടുണ്ടെന്നും ലഹരി സംഘങ്ങളെ പേടിച്ച് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും മൊയ്തീൻ കുഞ്ഞ് പറഞ്ഞു. ലഹരിന്റെ ആളെ കൊണ്ട് എങ്ങനെ ജീവിക്കല്? ഞാൻ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്ന ചങ്ങായിയാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാട്ടിക്കുട്ടിയത്. എന്തൊരവസ്ഥ! ഓരോ നേരത്തും ഇവരും എങ്ങനെ മാറുന്നു, ഇങ്ങനെ അത് എന്താണെന്ന് എന്തായാലും അറിഞ്ഞേ പറ്റും. ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കട്ടെ. ലഹരി എന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെയുണ്ട് ഒരു സംഗതി. എത്ര ഇത് സൈക്കിൾ, ഇനിയിപ്പോ നാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവർ. ഞങ്ങൾ എങ്ങനെ ജീവിക്കട്ടെ? പേടിച്ച് ജീവിക്കണം. കടയുടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഐ പി സി 457, 447, 427, 294 ബി, 324, 506 വകുപ്പുകൾ പ്രകാരം കേസെടുത്താണ് ഇർഷാദിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, പുതുമ.